राज्य स्वर्ण कलकड़ केस मुख्यमंत्री प्रिंसिपल सेक्रेटरी इन केसले प्रति अनकूल इन आरोप अब शरीव अद प्रिंसिपल सेक्रेटरी स्थानीय बोध्य मुख्यमंत्री पर वस्तु मुख्यमंत्री अद ऑफीस अपकीर्ति पड़ता ए नाको साधिक मुख्यमंत्री पर नाक अगे आर अपकीर्ति पड़ता या उपयोग ई मुख्यमंत्री अधिकार ना वर्ष अनावश्य आरोप दुरूह प्रस्ताव इन ए बीजेपी भागना वाले आधिकारिक विवर अ मुख्यमंत्री ऑफीस नंधम व्यक्त अटान अगर और आरोप ईटी सी आदमी ईटी सी अत्र मुख्यमंत्री साधिक पच परमार्थ प्रिंसिपल सेक्रेटरी स्थान मुख्यमंत्री वकुपाइट वकुपिटे सदर अगर कारणमें या विशद मुख्यमंत्री अपकीर्ति पड़ानो अद आरोप उन्नो साधिकरते पल क्यों या अब या क्यों मुख्यमंत्री अद कुटा बंद विषय उन्नच मुख्यमंत्री मगले विशद पुरतुवरमो अद मगे बिजन स्थापन अद्वे बवर ईटी सी अलगोल प्रिंसिपल सेक्रेटरी स्थान ईटी सी स्थानमें युक्ति प्रिंसिपल सेक्रेटरी स्थानीय ईटी सी स्थानूट ईटी सी स्थान शिवशंकर अब मुख्यमंत्री व्यक्ति तापर्य वाले व्यक्त इन मुख्यमंत्री पर अल मुख्यमंत्री स्वप्न सुरेश ईटी वकुपिले सुप्रधान चमतल वन अल मुख्यमंत्री पर इंगे उम्मनचा आद्यकाल सरिदयुटे याद पिचयवी आदमी उम्मनचा पर सोलाकाल उम्मनचा ऐटों वलिए पिश्रम सरिदयुटे याद पिचयवी वर्ती अनि आवर्तन नम्बे मुख्यमंत्री श्री पिणा विजयन रद्यमुदल ई विवाद नायिक स्वप्न सुरेश मुख्यमंत्री परिचय व्यक्ति मुख्यमंत्री स्वप्न सुरेश अवरेवे वनुन पर पचकल रद्यम मुद्दे संस्थान मुख्यमंत्री श्री पिणा विजयन ई स्त्री अमी परचयम तमिल संसा तमिल पल पल पिपाड़ी पंगे कई तवण निल मुख्यमंत्री चेवी सरिता नायर संसाइलो ऐसी प्रधानपेट वार्ता मुख्यमंत्री चेवी वन क्यों संसा स्वातंत्र सरिता नायरकूनू कड़पा नाटय जिले पिपाड़ी आ पिपा सरिद मुख्यमंत्री चेवी चेवी वन सरिद संसाइलो नि वार्ता केरला गवर्नमेंट औपचारिक संघ पिपा स्वप्न सुरेश
आदरव नल्ग आथम चुम आरोप विधेय स्त्री शारजा शेख मुख्यमंत्री वन संसा स्वातंत्र व्यक्ति आई स्त्री मुख्यमंत्री शारजा शेख विरुद्ध अंजु दिवस पिपाड़ी सर्वकलशाल बिदान चुपे अंजु दिवस आल स्वप्न साध्यु मुख्यमंत्री निषेधिका कह मुख्यमंत्री चवील वन क्यों संसा दृश्य पंग्लिश मध्यम इन चल चित मुख्यमंत्री संसा अब आ मेनोटकारी आप्टंबर चढ़ स्वप्न सुरेश मुख्यमंत्री अलग पचटिघोषिकपुर लोक केरला सभा आ लोक केरला सभा स्वप्न सुरेश सजीव साध्यु लोक केरला सभा स्वप्न सुरेश साध्य कारण बहुमानपेट केरला स्पीकर श्री श्रीरामकृष्णन सौहृद लोक केरला सभा व्यवसाय विदेश प्रवासी व्यवसाय स्वीक क्षणिक आतिथ्यम अर लोक केरला सभा प्रतिनिधि निश्चय तेरे एल स्वप्नकर सजीव प्रवर्ती लोक केरला सभा प्रवासी व्यवसाय सीपीएम सरकार तमिल बंधम शक्त उपाधि लोक केरला सभा आतिनिधि निश्चय पेरी विवाद लोक केरला सभा चलव संबंध विवाद लोक केरला सभा बंद वाले अधिकं क्यों अवक्ति अवेट प्रवर्ती अयारे क्यों प्रवर्ती व्यवसाय लोकते प्रमुखन्मार ई लोक केरला सभा प्रतिनिधि निश्चय प्रवर्ती अतिप मुख्य पक वह मुख्यमंत्री अल लोक केरला सभा मुख्यमंत्री अल लोक केरला सभा आतिथेयर संस्थान गवर्मेंट भागत प्रवर्ती संघ मुख्यमंत्री अल स्पीकर तेलो तिवनपुर स्वप्न सुरेश व्यवसाय स्थापन तिवनपुर ब्रांच उद्घाटन और पिचय स्त्री और स्थापन उद्घाटन केरला नियमसभा स्पीकर मंत्रिसभा पल अंग नियमसभा सामाजिक सीपीएम उन्नत नेता आल वाले अड़ बंधम आई स्वप्न सुरेश अदर नियमिकपटू पिशोधिक जन कड़ान उम्मनचा अद तंत्र उम्मनचा नीवे मुख्यमंत्री ई प्रधान प्रति अलगे स्थापित श्रमिक ई केस प्रधान प्रति मंत्रिमरिया स्पीकर पल नियम सभा सामाजिकन्या सीपीएम उन्नत नेता वाले अड़ सौहृद पुलर्त आई गुजर
ഗുരുതരമായിട്ടുള്ള കള്ളക്കടത്ത് കേസിൽ പ്രതിയാക്കപ്പെട്ടിരിക്കുന്നു. ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കളങ്കപ്പെടുത്താൻ ഞാൻ ശ്രമിച്ചു എന്നാണ് പറഞ്ഞത്. ഏത് കാര്യത്തിനും മുഖ്യമന്ത്രിയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെടുത്താൻ ശ്രമിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായിട്ട് ഒരു ബന്ധവും ഈ സ്വർണ്ണ കള്ളക്കടത്തിന് ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ശ്രീ ശിവശങ്കറിനെ ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്? ശിവശങ്കറിനെതിരായി ഗുരുതരമായ ആരോപണം സ്പ്രിംഗ്ലർ കാലത്ത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചിരുന്നല്ലോ, ഞങ്ങളെല്ലാവരും ഉന്നയിച്ചിരുന്നല്ലോ. അന്ന് ചോദിച്ചത് എനിക്ക് പൂർണ്ണ വിശ്വാസമാണ് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പൂർണ്ണ വിശ്വാസമുള്ള ഒരാളെ ഇപ്പോൾ ഇതിനെ മാറ്റിയിരിക്കുന്നത്, ഉദ്യോഗസ്ഥരുടെ ആത്മവിശ്വാസം തകർക്കാനുള്ള നടപടിയാണ് എന്ന് പറഞ്ഞ ആളെ ഇപ്പോൾ ഇതിനെ മാറ്റിയിരിക്കുന്നത്, വളരെ വ്യക്തമാണ്. ഈ കേസിൽ സ്വപ്ന സുരേഷ് ഉൾപ്പെടുന്ന കള്ളക്കടത്ത് സംഘങ്ങളുമായി മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് അവിഹിത ബന്ധമുണ്ടായിരുന്നു, വഴിവിട്ട ബന്ധങ്ങളുണ്ടായിരുന്നു. അവരെ സഹായിച്ചിട്ടുണ്ട്, അവർക്ക് വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പും ഇത്തരം കേസുകളിൽ അവരെ സഹായിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഭരണസിരാ കേന്ദ്രത്തിൽ രാഷ്ട്രീയ ഇടനാഴികളിൽ നല്ല സ്വാധീനമുള്ള വ്യക്തിയാണ് ഈ കേസിലെ ആരോപണ വിധേയ. അവർക്ക് സംസ്ഥാന മുഖ്യമന്ത്രിയെ അറിയാം, മുഖ്യമന്ത്രിക്ക് അവരെയും അറിയാം. സംസ്ഥാന മുഖ്യമന്ത്രിയെ അറിയാം, എല്ലാവർക്കും അറിയാം. കാരണം കേരളത്തിലെ മുഖ്യമന്ത്രി അറിയാത്ത ആരുണ്ടാവില്ല. പക്ഷെ കേരള മുഖ്യമന്ത്രിക്ക് അങ്ങോട്ടും തിരിച്ചറിയാവുന്ന ആളാണ് സ്വപ്ന സുരേഷ്. സിപിഎമ്മിന്റെ എല്ലാ നേതാക്കന്മാർക്കും അറിയാം. തിരുവനന്തപുരത്തെ എല്ലാ ഔദ്യോഗിക ചടങ്ങുകളിലും പ്രധാനപ്പെട്ട സൽക്കാരങ്ങളിലും എല്ലാം അതിഥിയായിട്ട് നിരവധി തവണ അവർ വന്നിട്ടുണ്ട്. ലോക കേരള സഭയുമായിട്ട് ഇവർ സഹകരിച്ചില്ലെങ്കിൽ അത് നടത്തിപ്പിച്ച ആളുകൾ അത് പറയണം. ഷാർജ ഷെയ്ഖിന് സ്വീകരണം കൊടുക്കുന്ന വേളയിൽ ഇവരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ലെങ്കിൽ അതും കൂടി വ്യക്തമാക്കാൻ ബന്ധപ്പെട്ടവർ പറയണം. അങ്ങനെ അത് നിഷേധിക്കുകയാണെങ്കിൽ ബാക്കി കാര്യങ്ങൾ കൂടി വരും ദിവസങ്ങളിൽ നമുക്ക് ചർച്ച ചെയ്യാം. മുഖ്യമന്ത്രിയും തമ്മിലുള്ള ഒരു പരിപാടിയിൽ അറബി ട്രാൻസ്ലേറ്റർ എന്ന വിധത്തിൽ ഫാൻസ് അറിയാവുന്ന പങ്കെടുത്തത് നിങ്ങളെതിരായ മറ്റു കാര്യങ്ങൾ കാണുന്നത്? അല്ല, അതെ, അല്ല, എനിക്ക് അറിയില്ല ഇയാൾ എങ്ങനെ വന്നു എന്നല്ലേ ഇതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മുഖ്യമന്ത്രി അറിയണമെന്നില്ലല്ലോ, എല്ലാ വിഭക്തരെയും മുഖ്യമന്ത്രി അറിയണമെന്നില്ലല്ലോ. ഇതൊക്കെ നിങ്ങള് ചോദിക്കുന്ന ചോദ്യങ്ങളെല്ലാം ഒരു വെള്ളരിക്ക പട്ടണത്തിൽ പറഞ്ഞാൽ മതി. ഈ നാട്ടിൽ ആരും അത് വിശ്വസിക്കില്ല. തിരുവനന്തപുരത്ത് അവർക്കുള്ള ബന്ധം എന്താണ് എന്നുള്ള കാര്യം ഈ ഭൂമിയിലുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. ഡിപ്ലോമാറ്റിക് ബാഗ് ആണ് ദുരുപയോഗം ചെയ്തത്. ഏറ്റവും വലിയ രാജ്യദ്രോഹം ഡിപ്ലോമാറ്റിക് ബാഗ് കള്ളക്കടത്തിൽ ഉപയോഗിച്ചു എന്നുള്ളതാണ്. ഇതിന്റെ കസ്റ്റോഡിയൻ, ഡിപ്ലോമാറ്റിക് ബാഗിന്റെ കസ്റ്റോഡിയൻ കേരള സർക്കാരല്ല, കേന്ദ്ര സർക്കാരാണ്. രണ്ടാമത്തെ കാര്യം, മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി ആയിരിക്കുമ്പോൾ തന്നെ റോ റിപ്പോർട്ട് ചെയ്തതാണ് ഡിപ്ലോമാറ്റിക് ബാഗ് മിസ്യൂസ് ചെയ്യുന്നു, ഫേക്ക് കറൻസിക്ക് വരെ ഇത് ഉപയോഗിക്കുന്നു എന്നുള്ളത്. അപ്പം ഇത്രയും വൈകിയ ഇവരിപ്പം 16 പ്രാവശ്യം കടത്തിയെന്നൊക്കെയാണ് ഇപ്പോഴത്തെ കസ്റ്റംസിനോട് വന്നു തന്നെ പറയുന്നത്. ലോക്ക്ഡൌൺ പീരീഡിൽ തന്നെ 3 പ്രാവശ്യം കടത്തി, 4 പ്രാവശ്യം കടത്തി, ഇപ്പൊ കരിപ്പൂരേക്ക് വന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നു ഹൈക്കോടതി. അപ്പം ഇത് ഇത്രയും വൈകേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ, കുറച്ചുകൂടി നേരത്തെ നടപടി എടുക്കാമായിരുന്നു. അല്ല, അത് സംബന്ധിച്ചുള്ള ശരിയായ അന്വേഷണം നടക്കുമെന്നാണ് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞത്. നോക്കട്ടെ, അല്ല, ഈ കാര്യത്തിൽ എല്ലാ അന്വേഷണങ്ങളും നടക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങളെല്ലാം തന്നെ അന്വേഷിച്ച് അത് പുറത്തു കൊണ്ടുവരാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. എൻ ഐ എ ഉൾപ്പെടെയുള്ള ആളുകൾ ഇടപെടേണ്ട കാര്യമാണെങ്കിൽ അവർ അത് ഇടപെടുന്നത് എന്തായാലും സംശയമില്ല. ഇത് സാധാരണ നിലയിലുള്ള ഒരു പോക്കറ്റ് പോസ്റ്റ് അല്ലെങ്കിൽ ഒരു നികുതി വെട്ടിപ്പ് കേസായിട്ട് ഇത് അവസാനിക്കുന്നു. സാധാരണ ഗതിയിൽ ഇത്തരം സ്വർണം പിടിച്ചാൽ അതിൻ്റെ ടാക്സ് എത്രയാണ് കുറവ് വന്നിരിക്കുന്നത്, ആ ടാക്സ് അടപ്പിച്ച ആളെ വിടുന്ന പരിപാടിയാണ്. കസ്റ്റംസിലെ ചില ആളുകൾ അങ്ങനെ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. കസ്റ്റംസിലെ ഒരു പ്രധാന ഉദ്യോഗസ്ഥൻ ഇന്ന് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ബന്ധപ്പെട്ടവരെ ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ അറിയിച്ചിട്ടുണ്ട്. കസ്റ്റംസിലെ ഒരു ജോയിന്റ് കമ്മീഷണർ അദ്ദേഹം സി പി എമ്മിന് വേണ്ടി ചില ചാനലുകൾ നടത്തി, അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് വരെ അറിയാം എന്ന് പറയുന്നതിൽ ഇപ്പോഴീ കാണിച്ച ഒരു പൊതുചടങ്ങുകളിൽ നിൽക്കുന്ന ഫോട്ടോകൾക്ക് ഫോട്ടോ അല്ല, പൊതുചടങ്ങിൽ നിൽക്കുന്ന ഫോട്ടോ ഇപ്പൊ കുറെ വന്നിട്ടുണ്ട്. പൊതുചടങ്ങിൽ
मुख्यमंत्री संसा मुख्यमंत्री पर क्यों अव संघाटन दृश्य उत्तरवाद उदाटन संभव मुख्यमंत्री यागरकारी मुख्यमंत्री लोकसभा ഇവരുടെ ഒരു സ്ഥാപനം സ്പീക്കർ ശ്രീരാമകൃഷ്ണനാണോ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യും. ഈ മൂന്ന് കാര്യങ്ങളാണ് ചോദിക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങളും നിഷേധിക്കുമ്പോൾ ബാക്കി കാര്യങ്ങളുണ്ട്. മൂന്ന് കാര്യങ്ങളും നിഷേധിക്കേണ്ട കാര്യമില്ല. അവിടെ പറയുന്ന ഒരു പ്രശ്നം എന്താണ്? ഈ മൂന്ന് കാര്യങ്ങളിലും അതുമായി ബന്ധപ്പെട്ട ആ നിങ്ങളോട് പറഞ്ഞു അല്ലേ? ചിത്രങ്ങൾ ഉണ്ടല്ലോ. അല്ല ആ തെളിവുണ്ടല്ലോ. ഈ ചിത്രങ്ങൾ പബ്ലിക് ഡൊമെയ്നിലെ ചിത്രങ്ങൾ ഈ ചിത്രങ്ങളൊന്നും വെച്ചിട്ടല്ല മധു ഞാൻ പറഞ്ഞത്. ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ചിത്രങ്ങളുടെ അടിസ്ഥാനത്തിലല്ല. എനിക്ക് വ്യക്തമായിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. അത് സംബന്ധിച്ച് ഞാൻ വെറുതെ ഒന്ന് अरबी भाषा निरवधि केंद्र एजेंसी कस्टडी